ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ, ജയ ദ്വൈതചന്ദ്ര ജയ ഗൗരഭക്ത വൃന്ദ. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ, ജയ ദ്വൈതചന്ദ്ര ജയ ഗൗരഭക്ത വൃന്ദ. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ, ജയ ദ്വൈതചന്ദ്ര ജയ ഗൗരഭക്ത വൃന്ദ. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ, ജയ ദ്വൈതചന്ദ്ര ജയ ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ. ശ്രീ ചൈതന്യ ചരിതാമൃതം അന്ത്യലീല അധ്യായം 19. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അചിന്ത്യമായ പെരുമാറ്റം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കാണാല്ലേ സ്ക്രീന്? ഓക്കെ. എന്താ ക്ലിയർ ഇല്ലെങ്കിൽ പറഞ്ഞോളൂ. മൊബൈൽ ഡാറ്റയിലുള്ള അപ്പൊ കുറച്ച് ക്ലിയർ നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ട് ചെറിയ. ഓക്കെ, നമുക്ക് വേഗത്തിൽ തീർക്കാം. ഹരേ കൃഷ്ണ. 19-ാം അധ്യായത്തിന്റെ താഴെ കൊടുത്തുള്ള സംഗ്രഹം ചില ഭക്തി വിനോദ് ഠാക്കൂർ അദ്ദേഹത്തിന്റെ അമൃതപ്രവാഹ ഭാഷ്യത്തിൽ നൽകിയിരിക്കുന്നു. എല്ലാ വർഷവും നവദ്വീപിലുള്ള തന്റെ മാതാവിന് വസ്ത്രങ്ങളും പ്രസാദവും അടങ്ങുന്ന ഉപഹാരങ്ങളുമായി സന്ദർശിക്കണമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗദാനന്ദ പണ്ഡിതനോട് ആവശ്യപ്പെട്ടു. അത്തരമൊരു സന്ദർശനത്തിന് ശേഷം പുരിയിലേക്ക് മടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ പക്കൽ അദ്വൈത ആചാര്യൻ രചിച്ച ഒരു ലഘു കാവ്യം ഉണ്ടായിരുന്നു. അത് വായിച്ച ശ്രീ ചൈതന്യ മഹാപ്രഭുവിനുണ്ടായ ഹർഷോന്മാദം അതിശക്തമായിരുന്നതിനാൽ അത് കണ്ടിട്ട് അവിടുന്ന് ഉടനെ തിരോഭവിക്കുമെന്ന് പോലും ഭക്തർ ഭയന്നു. മഹാപ്രഭു രാത്രിയിൽ തന്റെ മുഖം ഭിത്തികളിൽ ഉരച്ച് പരിക്കേൽപ്പിച്ച് രക്തമയമാക്കും വിധം അവിടുത്തെ അവസ്ഥ ഗുരുതരമായിരുന്നു. ഇത് തടയാൻ രാത്രിയിൽ മഹാപ്രഭുവിനോടൊപ്പം അതേ മുറിയിൽ തന്നെ താമസിക്കാൻ ശങ്കര പണ്ഡിതനോട് സ്വരൂപ് ദാമോദരൻ ആവശ്യപ്പെട്ടു. ശ്രീ ചൈതന്യ മഹാപ്രഭു വൈശാഖത്തിലെ അഥവാ ഏപ്രിൽ മെയ് മാസത്തിലെ പൗർണമി രാത്രിയിൽ ജഗന്നാഥ വല്ലഭ ഉദ്യാനത്തിൽ പ്രവേശിച്ചതും നാനാതരം അതീന്ദ്രിയ അഷ്ടാതിരേകങ്ങൾ അനുഭവിച്ചതും എങ്ങനെയെന്ന് ഈ അധ്യായത്തിൽ കൂടുതലായി വിവരിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനെ ആകസ്മികമായി ഒരു അശോക വൃക്ഷത്തിന്റെ ചുവട്ടിൽ കണ്ട് ഭാവഭരിത പ്രേമത്തിൽ വിഹ്വലനായ അവിടുന്ന് ആധ്യാത്മികമായ ഉന്മാദത്തിന്റെ അനവധി ലക്ഷണങ്ങൾ പ്രകടമാക്കി. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ചൈതന്യം മാതൃഭക്ത ശിരോമണിം പ്രലപ്യ മുഖ സംഘർഷി മധുദ്യാനേ ലലാലസയ. എല്ലാ മാതൃഭക്തരിലും വെച്ച് ഉത്കൃഷ്ടനായ ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരു ഭ്രാന്തനെ പോലെ സംസാരിക്കുകയും തന്റെ മുഖം ഭിത്തികളിൽ ഉരയ്ക്കുകയും ചെയ്തു. ഭാവവിരുദ്ധ പ്രേമ വികാരങ്ങളിൽ വിഹ്വലനായി അവിടുന്ന് ചിലപ്പോൾ ജഗന്നാഥ വല്ലഭ ഉദ്യാനത്തിൽ പ്രവേശിച്ച് ലീലകൾ നിർവഹിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ, ജയ ദ്വൈത ചന്ദ്ര ജയ ഗൗര ഭക്തവൃന്ദ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് എല്ലാ സ്തുതികളും, നിത്യാനന്ദ പ്രഭുവിന് എല്ലാ സ്തുതികളും, അദ്വൈതാചാര്യന് എല്ലാ സ്തുതികളും, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ എല്ലാ ഭക്തർക്കും എല്ലാ സ്തുതികളും. പ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു ഭാവനിർഭരമായ കൃഷ്ണപ്രേമാതിരേകത്താൽ രാവും പകലും ഉടനീളം ഒരു ഭ്രാന്തനെ പോലെ പെരുമാറുകയും പ്രലപിക്കുകയും ചെയ്തു. ജഗദാനന്ദ പണ്ഡിതൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് വളരെ പ്രിയപ്പെട്ട ഭക്തനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് മഹാപ്രഭുവിന് വലിയ സന്തോഷം ലഭിച്ചിരുന്നു.
തന്റെ വേർപാട് മൂലം മാതാവ് അത്യന്തം ദുഃഖിതയാണെന്ന് അറിഞ്ഞിരുന്ന മഹാപ്രഭു അവരെ ആശ്വസിപ്പിക്കുവാൻ എല്ലാ വർഷവും ജഗദാനന്ദ പണ്ഡിതനെ നവദ്വീപിലേക്ക് അയച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗദാനന്ദ പണ്ഡിതനോട് പറഞ്ഞു, നദിയിലേക്ക് പോയി എന്റെ മാതാവിന് എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുക. എന്റെ നാമത്തിൽ മാതാവിന്റെ പാതാരവിന്ദങ്ങൾ സ്പർശിക്കുക. എനിക്ക് വേണ്ടി മാതാവിനോട് പറയുക, ഞാനിവിടെ നിത്യവും വരുന്നുണ്ടെന്നും ഭവതിയുടെ ചരണാരവിന്ദങ്ങൾ വന്ദിക്കുന്നുണ്ടെന്നും ദയവായി ഓർമ്മിക്കുക. എനിക്ക് ഭോജനം നൽകണമെന്ന് ഭവതി ഏത് ദിവസം ആഗ്രഹിച്ചാലും തീർച്ചയായും ആ ദിവസം ഞാൻ വന്ന് ഭക്ഷണം സ്വീകരിക്കും. ഞാൻ ഭവതിയുടെ സേവനം ഉപേക്ഷിക്കുകയും സന്യാസം സ്വീകരിക്കുകയും ചെയ്തു. അപ്രകാരം ഞാൻ ഭ്രാന്തനായി തീർന്ന് ധർമ്മതത്വങ്ങൾക്ക് വിനാശമുണ്ടാക്കി. മാതാവെ, ദയവായി ഇതൊരു അപരാധമായി എടുക്കരുത്. എന്തെന്നാൽ ഭവതിയുടെ പുത്രനായ ഞാൻ പൂർണ്ണമായും ഭവതിയുടെ ആശ്രിതനാണ്. ഭവതിയുടെ ആജ്ഞയനുസരിച്ച് ഞാൻ ഇവിടെ നീലാചലത്തിൽ ജഗന്നാഥപുരിയിൽ വസിക്കുന്നു. ഞാൻ ജീവിക്കുന്നിടത്തോളം കാലം ഈ സ്ഥലം ഉപേക്ഷിക്കുകയില്ല. പരമാനന്ദപുരിയുടെ ആജ്ഞയനുസരിച്ച് ജഗന്നാഥ ഭഗവാന്റെ ഗോപലീല പ്രസാദ വസ്ത്രം ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ അമ്മയ്ക്കായി കൊടുത്തയച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥ ഭഗവാന്റെ ഒന്നാന്തരം പ്രസാദം വളരെ ശ്രദ്ധാപൂർവം കൊണ്ടുവരികയും അവ പ്രത്യേകം പൊതികളിലായി മാതാവിനും നദിയിലുള്ള മറ്റു ഭക്തർക്കും കൊടുത്തയക്കുകയും ചെയ്തു. മാതൃഭക്തരുടെ എല്ലാം ശിരോമണിയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. സന്യാസം സ്വീകരിച്ചതിന് ശേഷം പോലും അവിടുന്ന് തന്റെ മാതാവിന് സേവനം ചെയ്തു. അപ്രകാരം ജഗദാനന്ദ പണ്ഡിതൻ നദിയായിലേക്ക് പോവുകയും ശചി മാതാവിനെ കണ്ട് മഹാപ്രഭുവിന്റെ എല്ലാ നിവേദനങ്ങളും ഉണർത്തിക്കുകയും ചെയ്തു. അതേ പിന്നീട് അദ്വൈതാചാര്യന് അതിയായ മറ്റെല്ലാ ഭക്തരെയും കാണുകയും അവർക്ക് ജഗന്നാഥ പ്രസാദം നൽകുകയും ചെയ്തു. ഒരു മാസം അവിടെ താമസിച്ചതിന് ശേഷം അദ്ദേഹം മടങ്ങിപ്പോകാൻ ശചി മാതാവിന്റെ അനുവാദം തേടി. അദ്ദേഹം അദ്വൈതാചാര്യനെ സമീപിക്കുകയും മടങ്ങിപ്പോകാൻ അനുവാദം ചോദിക്കുകയും ചെയ്തു. അദ്വൈത പ്രഭു ശ്രീ ചൈതന്യ മഹാപ്രഭുവിനുള്ള ഒരു സന്ദേശം നൽകി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് മാത്രം മനസ്സിലാകുന്നതും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതുമായ ആശയം യോജിപ്പിക്കുന്ന ദയാർത്ഥമുള്ള ഒരു ലഘുകാവ്യം അദ്വൈത ആചാര്യർ രചിച്ചിരുന്നു. തന്റെ ലഘുകാവ്യത്തിൽ ആദ്യം അദ്വൈത പ്രഭു ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദകമലങ്ങളിൽ കൂടി നമസ്കാരങ്ങൾ അർപ്പിച്ചു. എന്നിട്ട് അവിടുത്തെ ചരണാരവിന്ദങ്ങളിൽ താഴെ പറയുന്ന നിവേദനം സമർപ്പിച്ചു. ബാബുലഗെ കഹിക ലോക ഹൈല ബാബുല ബാബുലഗെ കഹിക ഹഡനവികായ ചൗവല. ഒരു ഭ്രാന്തനെ പോലെ പ്രവർത്തിക്കുന്ന ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് ഇവിടെ എല്ലാവരും അവിടുത്തെ പോലെ ഭ്രാന്തന്മാരായിട്ടു ഉണ്ടെന്ന് ദയവായി അറിയിക്കൂ. കമ്പോളത്തിൽ അരി ഇനി ആവശ്യമില്ലെന്നും അവിടുന്ന് അറിയിക്കണം. ബാബുലഗെ കഹിഹ കായേ നാഹികാവുല ബാബുലഗെ കഹിഹ കായി അച്ഛെ ബാബുല. ഭാവഭരിത പ്രേമത്താൽ ഇപ്പോൾ ഉന്മത്തരായിട്ടുള്ളവർക്ക് ഭൗതിക ലോകത്തിൽ ഇനിമേൽ താല്പര്യമില്ലെന്ന് കൂടി അവിടത്തോട് പറയുക. ഭാവഭരിത പ്രേമത്താൽ ഭ്രാന്തനായി തീർന്ന മറ്റൊരുവനാണ് അദ്വൈത പ്രഭു ഈ വാക്കുകൾ പറഞ്ഞതെന്നും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് പറയണം. ഏതശുനി ജഗദാനന്ദ ആസിത ലഗീല നീലാചലയ ആസിതബേ പ്രഭുരെ കഹീല. അദ്വൈതാചാര്യന്റെ പ്രസ്താവന കേട്ടപ്പോൾ ജഗദാനന്ദ പണ്ഡിതൻ ചിരിച്ചു തുടങ്ങി. അദ്ദേഹം ജഗന്നാഥപുരിയിലേക്ക് നീലാചലത്തിലേക്ക് മടങ്ങിപ്പോയപ്പോൾ എല്ലാം ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അറിയിച്ചു. അദ്വൈതാചാര്യന്റെ ദയാർത്ഥമുള്ള ലഘുഗീതം കേട്ടിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു മൃദുവായി മന്ദസിച്ചു. അത് അവിടുത്തെ ആജ്ഞയാണ് എന്ന് പറഞ്ഞിട്ട് മഹാപ്രഭു മൗനം പാലിച്ചു. जानियावे स्वरूप गोसाई प्रभुरे पुछिला ए तरा അർത്ഥ ബുദ്ധിതനാരില്ല. ആ രഹസ്യം അറിയാമെങ്കിലും സ്വരൂപ് ദാമോദര ഗോസ്വാമി മഹാപ്രഭുവിനോട് ചോദിച്ചു, ഈ ലഘുഗീതത്തിന്റെ അർത്ഥം എന്താണ്? എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പ്രഭു കഹേന ആചാര്യഹയ പൂജക പ്രബലാം ആഗമശാസ്ത്രേ രവിധി പിതാനെ കുശല. ശ്രീ ചൈതന്യ മഹാപ്രഭു മറുപടി പറഞ്ഞു, അദ്വൈതാചാര്യൻ ഭഗവാന്റെ മഹാനായ ഒരു ഉപാസകനും വൈദിക സാഹിത്യങ്ങളിൽ അനുശാസിച്ചിട്ടുള്ള വ്യവസ്ഥാപിത തത്വങ്ങളിൽ വളരെ നിപുണനുമാണ്. ഉപാസന ലഗിതവര കരന അവഹന പൂജ ലഗി കഥകല കരന നിരോധന. അദ്വൈതാചാര്യനെ ആരാധനക്കാനായി മൂർത്തിയെ ക്ഷണിച്ചു വരുത്തുകയും ആരാധനക്കായി കുറെ നേരം സൂക്ഷിക്കുകയും ചെയ്യുന്നു. പൂജ നിർവഹണ ഹൈലേ പാച്ചക്കരന വിസർജന തരജരന ജനിയർത്ഥ കിബ തന്റെ മനം. ആരാധന പൂർത്തിയാക്കുമ്പോൾ അദ്ദേഹം മൂർത്തിയെ വേറെ എവിടെയെങ്കിലും അയക്കുന്നു. ഈ ലഘുഗീതത്തിന്റെ അർത്ഥം എനിക്കറിയില്ല. അദ്വൈത പ്രഭുവിന്റെ മനസ്സിൽ എന്താണെന്നും എനിക്കറിയില്ല.
മഹായോഗീശ്വരാചാര്യ തരജാതി സമർത്ഥ അമിഹ ബുദ്ധി നാരി തരജരാർത്ഥ. ഒരു മഹായോഗിയായ അദ്വൈതാചാര്യനെ മനസ്സിലാക്കാൻ ആർക്കും കഴിയില്ല. എനിക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ലഘുകാവ്യങ്ങളുടെ രചനയിൽ അദ്ദേഹം വിദഗ്ധനാണ്. ചുനിയ വിസ്മിത ഹൈല സഭ ഭക്തഗണ സ്വരൂപ ഗോസായിക്കിച്ചു ഹൈല വിമാന. ഇത് കേട്ടിട്ട് ഭക്തന്മാരെല്ലാം വിസ്മയിച്ചു. പ്രത്യേകിച്ചും സ്വരൂപ് ദാമോദരൻ ഏറെക്കുറെ വിഷണ്ണനുമായി. ആ ദിവസം മുതൽ ശ്രീ ചൈതന്യ മഹാപ്രഭു വൈകാരിക അവസ്ഥ പ്രകടമായി മാറി. അവിടെ കൃഷ്ണനിൽ നിന്നുള്ള വിരഹ വികാരങ്ങളുടെ തീവ്രത ഇരട്ടിയായി വർദ്ധിച്ചു. ശ്രീമതി രാധാറാണിയുടെ പ്രേമാതിര ഭാവത്തിലുള്ള അവിടുത്തെ വിരഹ വികാരങ്ങൾ അനുഷ്ഠനം വർദ്ധിച്ചു. ഇപ്പോൾ രാപ്പകൽ അവിടുത്തെ പ്രവൃത്തികൾ വന്യവും ഭ്രാന്തവുമായി തീർന്നു. പെട്ടെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉള്ളിൽ ഭഗവാൻ കൃഷ്ണന്റെ മധുരയിലേക്കുള്ള വിടവാങ്ങലിന്റെ രംഗം ഉണരുകയും അവിടുന്ന് ഉദ്ഗാർണ എന്നറിയപ്പെടുന്ന ഭാവോന്മാദത്തിന്റെ ലക്ഷണങ്ങൾ പ്രദർശിപ്പിക്കുവാൻ ആരംഭിക്കുകയും ചെയ്തു. രാമാനന്ദരായരുടെ കണ്ടത്തിൽ പിടിച്ചുകൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരു ഭ്രാന്തനെ പോലെ സംസാരിക്കുകയും തന്റെ ഗോപി സഖിയാണെന്ന് ചിന്തിച്ച് സ്വരൂപ് ദാമോദരനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ശ്രീമതി രാധാറാണി തന്റെ പ്രിയ സഖിയായ വിശാഖയോട് ചോദിച്ചതുപോലെ ശ്രീ ചൈതന്യ മഹാപ്രഭു അതേ ശ്ലോകം ചൊല്ലി ഒരു ഭ്രാന്തനെ പോലെ സംസാരിച്ചു തുടങ്ങി. കാനന്ദകുല ചന്ദ്രമാക്കോ ചന്ദ്രകാലം കൃതി മന്ത്രമുരളീരവക്വോ നു സുരേന്ദ്ര നീലദ്യുതി താണ്ഡവീക്കോ സഖീ ജീവരക്ഷൗതിർ നിതിർ മമ സുഹൃത്തക്കോ ബദഹന്തഹാദിഗ്വിധിം. എന്റെ പ്രിയ സഖി നന്ദഗോപകുല സാഗരത്തിൽ നിന്ന് ഉദിച്ചുയരുന്ന ചന്ദ്രനെ പോലെയുള്ള കൃഷ്ണനെവിടെ? മയിൽപ്പിലി കൊണ്ട് ശിരസ് അലങ്കരിച്ച കൃഷ്ണനെവിടെ? എവിടെയാണ് അവിടുന്ന്? ഗംഭീരമായ മുരളീരവം പുറപ്പെടുവിക്കുന്ന കൃഷ്ണനെവിടെ? ആ ഇന്ദ്രനീല രത്നത്തിലുള്ള ദേഹകാന്തിയുള്ള കൃഷ്ണനെവിടെ? രാസനൃത്തത്തിൽ അതിനിപുണനായ കൃഷ്ണനെവിടെ? ഏ സഖി, എന്റെ ജീവൻ രക്ഷിക്കുന്ന ഔഷധമായ കൃഷ്ണനെവിടെ? എന്റെ പ്രാണധനവും സുഹൃത്തുമായ കൃഷ്ണനെവിടെ? കണ്ടെത്തുമെന്ന് പറയൂ. ആ കഷ്ടം അവിടെ നിന്നുള്ള വിരഹം മൂലം ഞാനിപ്പോൾ എന്റെ വിധിയെ പഴിക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ തന്നെ രാധാറാണിയുടെ ഭാവത്തിലാണ്. അപ്പൊ ഭഗവാനെ പിരിഞ്ഞിരിക്കുന്ന അവസ്ഥയിലുള്ള പ്രാർത്ഥനയാണ്. ഈ ശ്ലോകം ശ്രീല രൂപഗോസ്വാമിയുടെ ലളിത് മാധവത്തിലും കാണാമെന്ന് ശ്രീല പ്രഭുപാദരുടെ പറഞ്ഞു. വ്രജേന്ദ്രകുല ദുഗ്ധ സിന്ധു കൃഷ്ണത ഹേ പൂർണ്ണ ഇന്ദു ജന്മി കൈല ജഗദുജാരേ കാന്ത്യാമൃതായ പപിയേ നിരന്തര പിയപ്തിയേ പ്രജനയന ചകോര. പാലാഴി പോലുള്ള നന്ദമഹാരാജപുരത്തിൽ പൂർണ്ണചന്ദ്രനെ പോലെ ഉദിച്ചിരിക്കുന്ന കൃഷ്ണൻ സമസ്ത പ്രപഞ്ചത്തെയും പ്രകാശമാനമാക്കുന്നു. കൃഷ്ണന്റെ ദേഹകാന്തിയാകുന്ന അമൃതം നിരന്തരം പാനം ചെയ്ത് ശാന്തമായി ജീവിക്കുന്ന ചകോര പക്ഷികളെ പോലെയാണ് വ്രജവാസികളുടെ നയനങ്ങൾ. തഗിഹേ കോദാൻ കൃഷ്ണ കരഹ ദർശന ക്ഷണഗേയഹാരമുഖ നന്ദകീല ഫടിപുക ശീഘ്രതേ കഹന രഹേ ജീവന. പ്രിയ സഖി, കൃഷ്ണൻ എവിടെയാണ്? ദയവായി അവിടുന്ന് എനിക്ക് കാണിച്ചു തരും. ഒരു ക്ഷണം പോലും അവിടുത്തെ മുഖം കാണാതിരുന്നാൽ എന്റെ ഹൃദയം നുറുങ്ങുന്നു. ദയവായി എത്രയും വേഗം അവിടുന്ന് കാണിച്ചു തരൂ, അല്ലാതെ എനിക്ക് ജീവൻ നിലനിർത്തുകയാവില്ല. കാമാഭിലാഷങ്ങളാവുന്ന സൂര്യതാപത്താൽ തപിക്കുന്ന ആമ്പൽപ്പൂക്കളെ പോലെയാണ് വൃന്ദാവനത്തിലെ സ്ത്രീകൾ. എന്നാൽ ചന്ദ്രസമാനമായ കൃഷ്ണൻ തന്റെ കരാമൃതം ചൊരിഞ്ഞ് അവരെയെല്ലാം ആഹ്ലാദഭരിതരാക്കുന്നു. പ്രിയ സഖി, എന്റെ ആ ചന്ദ്രൻ ഇപ്പോൾ എവിടെ? അവിടുത്തെ കാണിച്ചു തന്ന എന്റെ പ്രാണൻ രക്ഷിക്കും. ഹേ സഖി, പുതിയ കാർമേഘത്തിന്റെ മുകളിലെ മഴവില്ലെന്ന പോലെ ഒരു മയിൽപ്പീലി ചൂടിയ മനോഹരമായ ആ കിരീടം എവിടെ? മിന്നലൊളി പോലെ പ്രകാശിക്കുന്ന ആ പീതാംബരങ്ങൾ എവിടെ? കൊക്കുകളുടെ നിരകൾ ആകാശത്തിൽ പറക്കുന്നതിന് സദൃശമായ മുത്തുകൾ കൊണ്ടുള്ള ആ കണ്ടമാല എവിടെ? കൃഷ്ണന്റെ ശ്യാമവർണ്ണമാർന്ന ഉടൽ പുതിയ കാർമേഘങ്ങളെ വെല്ലുന്നു. ഒരുവന്റെ കണ്ണുകൾ കൃഷ്ണന്റെ മനോഹര ദേഹത്തെ ഒരിക്കലെങ്കിലും പകർത്തിയെടുത്താൽ അത് സദാ അവന്റെ ഹൃദയത്തിൽ പ്രധാനമായി നിലനിൽക്കുന്നു. കൃഷ്ണന്റെ ശരീരം മാമരത്തിന്റെ സ്രവം പോലെയാണ്. എന്തെന്നാൽ അത് സ്ത്രീകളുടെ മനസ്സിൽ ഒരിക്കൽ പ്രവേശിച്ചാൽ പിന്നീട് എത്ര പരിശ്രമിച്ചാലും പുറത്തു വരില്ല. അപ്രകാരം കൃഷ്ണന്റെ അസാധാരണമായ തിരുവുടൽ സേയാവൃക്ഷത്തിന്റെ മുള്ളു പോലെയാണ്. കൃഷ്ണന്റെ ദേഹകാന്തി ഇന്ദ്രനീലം രത്നം പോലെ പ്രകാശിക്കുകയും കമാല വൃക്ഷത്തിന്റെ ശോഭയെ അതിലംഘിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ ദേഹകാന്തി സമസ്ത ലോകത്തെയും ഉന്മത്തമാക്കുന്നു. എന്തുകൊണ്ടെന്നാൽ മാധുര്യ പ്രേമരസത്തിന്റെ സാരസക്തിയെ അരിച്ചെടുത്ത് ചന്ദ്രപ്രകാശവുമായി മിശ്രണം ചെയ്ത് വിധി അതിനെ സുവ്യക്തമാക്കിയിരിക്കുന്നു. കൃഷ്ണന്റെ ഗംഭീരമായ ഓടക്കുഴൽ നാദം പുതുമേഘങ്ങളുടെ ഗർജനത്തെ അതിലംഘിക്കുകയും സമസ്ത ലോകത്തിന്റെയും ശ്രവണത്തെ ആകർഷിക്കുകയും ചെയ്യുന്നു. അപ്രകാരം വൃന്ദാവനവാസികൾ എഴുന്നേറ്റി ആ ശബ്ദത്തെ പിന്തുടരുകയും കൃഷ്ണന്റെ ദേഹകാന്തിയുടെ അമൃതവർഷം ദാഹാർത്തരായ ചാതക പക്ഷികളെ പോലെ കുടിക്കുകയും ചെയ്തു.
കലയുടെയും സംസ്കാരത്തിന്റെയും സംഭരണിയായ കൃഷ്ണൻ എന്റെ പ്രാണൻ രക്ഷിക്കുന്ന ഒറ്റമൂലിയാണ് പ്രിയ സഖി. എന്റെ ഉത്തമ സുഹൃത്തായ അവിടുന്നില്ലാതെ ജീവിക്കുന്നതിനാൽ എന്റെ ആയുസ്സിനെ ഞാൻ പഴിക്കുന്നു. വിധി എന്നെ പല വിധത്തിൽ വഞ്ചിച്ചിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. ജീവിക്കാൻ ആഗ്രഹമില്ലാത്ത ഒരുവനെ വിധി എന്തുകൊണ്ടാണ് തുടർന്ന് ജീവിപ്പിക്കുന്നത്? ഈ ചിന്ത ശ്രീചൈതന്യ മഹാപ്രഭു കോപവും ദുഃഖവും ഉണർത്തുകയും അവിടുന്ന് അപ്പോൾ ശ്രീമദ് ഭാഗവത്തിൽ നിന്നും വിധിയെ ശാസിക്കുകയും കൃഷ്ണനെതിരെ കുറ്റം ആരോപിക്കുകയും ചെയ്യുന്ന ഒരു ശ്ലോകം ചൊല്ലുകയും ചെയ്തു. അഹോ വിദാത സ്തവനക്വജിദ്ദയാ സംയോജ്യ മൈത്രയാ പ്രണയേന ദേഹിന തം ശാകൃതാത്താൻ വിയുനംശ്യ പാർത്ഥകം വിജേഷ്ഠിതം തോർഭഗജേഷ്ഠിതം യഥാ. അല്ലയോ വിധാതാവേ, അങ്ങേക്ക് യാതൊരു ദയയുമില്ല. അങ്ങ് ശരീരസ്ഥനായ ആത്മാക്കളെ സൗഹൃദത്തിലൂടെയും സ്നേഹത്തിലൂടെയും ഒന്നിച്ചു ചേർക്കുന്നു. എന്നാൽ അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിന് മുമ്പേ അവരെ വേർപിരിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ ഈ പ്രവൃത്തികൾ കുട്ടികളുടെ ബാലിശമായ കുസൃതികൾ പോലെയാണ്. കൃഷ്ണൻ വൃന്ദാവനം വിട്ട് അക്രൂരിനോടും ബലരാമനോടൊപ്പം മധുരയിലേക്ക് പോകുമ്പോൾ വ്രജതരുണികൾ പറയുന്നതാണ് ശ്രീമദ് ഭാഗവത്തിലെ 10:39-19 ഈ ശ്ലോകം. കൃഷ്ണനെയും ബലരാമനെയും പ്രേമവാത്സ്യങ്ങളോട് സന്ധിക്കാൻ വിധി തങ്ങളെ പ്രാപ്തമാക്കിയില്ലെന്നും പിന്നീട് അവരെ വേർപെടുത്തിയെന്നും ഗോപികമാർ വിലപിക്കുന്നു. വിധാതാവേ, പ്രേമ വ്യവഹാരങ്ങളുടെ സാരം അങ്ങേക്കറിയില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം അങ്ങ് വ്യർത്ഥമാക്കുന്നു. ഇത് അങ്ങയുടെ വളരെ ബാലിശമായ പ്രവൃത്തിയാണ്. ഞങ്ങൾക്ക് അങ്ങയെ പിടികൂടാൻ കഴിഞ്ഞാൽ അങ്ങ് വീണ്ടും ഒരിക്കലും അങ്ങനെ ചെയ്യാത്ത വിധം അങ്ങയെ നല്ല പാഠം പഠിപ്പിക്കുന്നതാണ്. ഹേ ക്രൂരനായ വിധാതാവേ, അങ്ങ് വളരെ നിർദ്ദയനാണ്. എന്തെന്നാൽ വളരെ വിരളമായി മാത്രം പരസ്പര ബന്ധമുള്ള ആളുകളെ അങ്ങ് പ്രേമത്തിൽ ഒരുമിച്ച് കൊണ്ടുവന്ന് അവരെ സംഗമിപ്പിച്ചതിനു ശേഷം അവർ കൃതാർത്ഥരാകും മുമ്പേ അവരെ വേർപിരിപ്പിക്കുന്നു. ഹേ വിധാതാവേ, അങ്ങ് വളരെ നിർദ്ദയനാണ്. കൃഷ്ണന്റെ മനോഹരമായ മുഖം കാട്ടി എന്റെ മനസ്സിനെയും നേത്രങ്ങളെയും ദുരാഗ്രഹമുള്ളവയാളാക്കിയിട്ട് ആ അമൃതം ക്ഷണനേരം മാത്രം പാനം ചെയ്തു കഴിയുമ്പോൾ അങ്ങ് കൃഷ്ണനെ വേഗം മറ്റൊരിടത്തേക്ക് മാറ്റുന്നു. ഇത് അത്യന്തം പാപകരമാണ്. എന്തെന്നാൽ ഈ വിധത്തിൽ അങ്ങ് ദാനം നൽകിയ വസ്തുവിനെ തിരിച്ചെടുക്കും. ഹേ ദുരാചാരിയായ വിധി, വാസ്തവത്തിൽ അക്രൂരനാണ് തെറ്റുകാരൻ. അതിന് എന്നോട് എന്തിനാണ് കോപിക്കുന്നത് എന്ന് ഞങ്ങളോട് മറുപടി പറഞ്ഞാൽ ഞാൻ നിന്നോട് പറയും, വിധിയെ, അക്രൂരന്റെ വേഷം ധരിച്ച് കൃഷ്ണനെ ഞങ്ങളിൽ നിന്നും അപഹരിച്ചു കൊണ്ടുപോയത് നീയാണ്. മറ്റാരും ഇങ്ങനെ പെരുമാറുകയില്ല. പക്ഷെ എന്റെ സ്വന്തം പാകധേയമാണ്. ഞാനെന്തിന് ആവശ്യമില്ലാതെ അങ്ങയെ കുറ്റപ്പെടുത്തുന്നു? താങ്കൾക്കും എനിക്കും തമ്മിൽ അടുത്ത ബന്ധമൊന്നുമില്ല. എന്നാൽ കൃഷ്ണൻ എന്റെ പ്രാണനാഥനാണ്. ഒരുമിച്ച് ജീവിക്കുന്നത് ഞങ്ങളാണ്. വളരെ ക്രൂരനായി തീർന്നിരിക്കുന്നത് അവിടുന്നാണ്. ആർക്കു വേണ്ടിയാണോ ഞാൻ സർവസ്വവും ഉപേക്ഷിച്ച് അവിടുന്ന് സ്വന്തം കരങ്ങളാൽ നേരിട്ട് എന്നെ കൊല്ലുകയാണ്. സ്ത്രീകളെ വധിക്കുവാൻ കൃഷ്ണന് ഭയമില്ല. ഞാൻ കൃഷ്ണന് വേണ്ടി മരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടുന്ന് എന്നെ ഒന്നും തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല. ക്ഷണനേരം കൊണ്ട് അവിടുന്ന് ഞങ്ങളുടെ പ്രണയമെല്ലാം തകർത്തിരിക്കുന്നു. എങ്കിലും ഞാൻ എന്തിന് കൃഷ്ണനോട് കോപിക്കണം? ഇത് എന്റെ തന്നെ ദൗർഭാഗ്യദോഷമാണ്. എന്റെ പാപഫലങ്ങൾ പാകമായിരിക്കുന്നു. അതിനാൽ എന്റെ പ്രേമത്തിന് സദാ അധീനനായിരിക്കുന്ന കൃഷ്ണൻ ഇപ്പോൾ ഉദാസീനനായിരിക്കുന്നു. എന്റെ ദുർഭാഗ്യം വളരെ ശക്തമാണെന്ന് ഇതിനർത്ഥം. പ്രകാരം ശ്രീചൈതന്യ മഹാപ്രഭു വിരഹഭാവത്തിൽ വിലപിച്ചു. ആ കഷ്ടം! അല്ലയോ കൃഷ്ണ, എവിടെയാണ് പോയത്? ഹൃദയത്തിൽ ഗോപികമാരുടെ ഭാവവികാരങ്ങൾ അനുഭവിച്ച ശ്രീചൈതന്യ മഹാപ്രഭു അവരുടെ വാക്കുകളിൽ അല്ലയോ ഗോവിന്ദ, അല്ലയോ ദാമോദര, അല്ലയോ മാധവ എന്നിങ്ങനെ പറഞ്ഞ് തീവ്രമായി വിലപിച്ചു. സ്വരൂപ് ദാമോദരനും ഗോവിന്ദരായരും സ്വരൂപ് ദാമോദരന്റെ അമാനതരായരും അപ്പോൾ മഹാപ്രഭുവിനെ സാന്ത്വനിപ്പിക്കാൻ നിരവധി ഉപായങ്ങൾ പ്രയോഗിച്ചു. അവർ സംഗമ ഗാനങ്ങൾ ആലപിക്കുകയും അത് മഹാപ്രഭുവിന്റെ ഹൃദയത്തിൽ പരിണമിപ്പിക്കുകയും മനസ്സിനെ സ്വസ്ഥമാക്കുകയും ചെയ്തു. ശ്രീചൈതന്യ മഹാപ്രഭു ഇപ്രകാരം വിലപിച്ചുകൊണ്ടിരിക്കവേ രാത്രിയുടെ പകുതി കടന്നുപോയി. അപ്പോൾ സ്വരൂപ് ദാമോദര ഗോസ്വാമി ഗംഭീര എന്നറിയപ്പെടുന്ന മുറിയിൽ മഹാപ്രഭുവിനെ ശയിപ്പിച്ചു. മഹാപ്രഭുവിനെ ശയിപ്പിച്ചതിന് ശേഷം രാമാനന്ദറായർ സ്വഭാവനത്തിലേക്ക് തിരിച്ചുപോയി. സ്വരൂപ് ദാമോദര ഗോസ്വാമിയും ഗോവിന്ദനും ഗംഭീരയുടെ വാതിൽ കച്ചയിച്ചു. പ്രേമാവേശേ മഹാപ്രഭുര ഗരഗരമന നാമ സങ്കീർത്തന കരേണ ജാഗരണ. ശ്രീചൈതന്യ മഹാപ്രഭു രാത്രിയിൽ മുഴുവൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് ആത്മീയ ഹർഷോന്മാദത്താൽ വിശുദ്ധമായ മനസ്സോടെ ഉണർന്നിരുന്നു. കൃഷ്ണനിൽ നിന്നുള്ള വിരഹത്താൽ അത്യന്തം വ്യാകുലനായ ശ്രീചൈതന്യ മഹാപ്രഭു വർദ്ധിച്ച ഉത്കണ്ഠയോടെ എഴുന്നേറ്റ് ഗംഭീരയുടെ ചുമരുകളിൽ തന്റെ മുഖം ഉരസുവാൻ തുടങ്ങി. വായിലും മൂക്കിലും കവിളുകളിലും ഉണ്ടായ അനേകം പരിക്കുകളിൽ നിന്നും രക്തം ഒലിച്ചിറങ്ങി. പക്ഷെ അവിടുന്ന് ഭാവവികാരങ്ങൾ മൂലം മഹാപ്രഭു അതറിഞ്ഞില്ല. ഭാവവികാരത്തിൽ ശ്രീചൈതന്യ മഹാപ്രഭു രാത്രി മുഴുവൻ തന്റെ മുഖം ഭിത്തികളിൽ ഉരസി
ഗോൻ ഗോൻ എന്നൊരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. സ്വരൂപ് ദാമോദരന് വാതിലിലൂടെ അത് കേൾക്കാൻ കഴിഞ്ഞു. ഒരു വിളക്ക് കത്തിച്ച് സ്വരൂപ് ദാമോദരനും ഗോവിന്ദനും മുറിയിൽ പ്രവേശിച്ചു. മഹാപ്രഭുവിന്റെ മുഖം കണ്ട അവർ വളരെ ദുഃഖഭരിതരായി. അവർ മഹാപ്രഭുവിനെ ശൈലിയിലേക്ക് ആനയിച്ച് ശാന്തനാക്കിയതിനു ശേഷം ചോദിച്ചു, അങ്ങ് എന്തിനാണ് ഇങ്ങനെ സ്വയം ഇങ്ങനെ ചെയ്തിരിക്കുന്നത്? ശ്രീ ചൈതന്യ മഹാപ്രഭു മറുപടി പറഞ്ഞു, മുറിയിൽ തങ്ങുവാൻ കഴിയാത്ത വിധം തീക്ഷ്ണമായ ഉത്കണ്ഠയിലായിരുന്നു ഞാൻ. പുറത്തു കടക്കാൻ ആഗ്രഹിച്ച ഞാൻ വാതിൽ കണ്ടുപിടിക്കുവാൻ മുറിയിൽ ചുറ്റിച്ചു. വാതിൽ കണ്ടുപിടിക്കാൻ കഴിയാതെ എന്റെ മുഖം 4 ചുമരുകളിലും ഇടിച്ചുകൊണ്ടിരുന്നു. മുഖത്ത് പരിക്കേറ്റി രക്തം വന്നിട്ടും എനിക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. ഉന്മാദത്തിന്റെ ഈ അവസ്ഥയിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സ് അസ്ഥിരമായിരുന്നു. അവിടുന്ന് പറഞ്ഞതും ചെയ്തതുമെല്ലാം ഉന്മാദത്തിന്റെ ലക്ഷണങ്ങളായിരുന്നു. വളരെ ചിന്താകുലനായിരുന്ന സ്വരൂപ് ദാമോദരന് അപ്പോൾ ഒരു ആശയം തോന്നി. അടുത്ത ദിവസം അദ്ദേഹം മറ്റുള്ള ഭക്തരുമായി അതേക്കുറിച്ച് കൂടിയാലോചിക്കാൻ തുടങ്ങി. ഭക്തർ കൂടിയാലോചിച്ചതിന് ശേഷം ശങ്കര പണ്ഡിതനെ മഹാപ്രഭുവിനോടൊപ്പം അതേ മുറിയിൽ ശയിക്കാൻ അനുവദിക്കണമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് യാചിച്ചു. പ്രകാരം ശങ്കര പണ്ഡിതൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാൽക്കൽ ശയിക്കുകയും അവിടുന്ന് തന്റെ പാദങ്ങൾ ശങ്കര പണ്ഡിതന്റെ ദേഹത്തിന് മുകളിൽ വയ്ക്കുകയും ചെയ്തു. ശങ്കരൻ പിന്നീട് പ്രഭു പാദോപദാനം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാൽമെത്ത എന്ന നാമത്തിൽ പ്രശസ്തനായിത്തീർന്നു. മുമ്പ് ശുഭദേവ ഗോസ്വാമി വർണ്ണിച്ചിട്ടുള്ളത് പോലെ വിതുരനെ പോലെയായിരുന്നു അദ്ദേഹം. വിധിബ്രുവാണം വിതുരം വിനീതം സഹസ്രശീഷ്ണ ശരണോപതാനം പ്രഹൃഷ്ടരോമാ ഭഗവത് കഥായാം പ്രണീയമാനോ മുനിരഭ്യചേഷ്ട. ശ്രീകൃഷ്ണ ഭഗവാന്റെ ശരണങ്ങളുടെ വിശ്രമസ്ഥാനമായ വിനയാനിതനായ വിതുരൻ മൈത്രനോട് ഇപ്രകാരം പറഞ്ഞു കഴിഞ്ഞപ്പോൾ കൃഷ്ണകഥകൾ വർണ്ണിക്കുന്നതിനുള്ള അതീന്ദ്രിയാനത്താൽ ശരീരം രോമാഞ്ചമണിഞ്ഞ മൈത്രയൻ പറയാൻ ആരംഭിച്ചു. ശ്രീമദ് ഭാഗവതം 3:13 നിന്നുള്ള ശ്ലോകം. ശങ്കരൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാലുകൾ തിരുമ്മി. പക്ഷെ തിരുമ്മുന്നതിനിടയിൽ അദ്ദേഹം ഉറക്കത്തിലേക്ക് വീഴുകയും അങ്ങനെ ശയിക്കുകയും ചെയ്തു. ശങ്കരൻ ശരീരത്തിൽ ഒരു പുതപ്പ് പോലും ഇല്ലാതെ ഉറങ്ങിക്കിടക്കുമ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു എഴുന്നേറ്റ് തന്റെ പുതപ്പ് കൊണ്ട് അദ്ദേഹത്തെ പുതപ്പി. ശങ്കര പണ്ഡിതൻ എപ്പോഴും ഉറങ്ങിപ്പോകുമെങ്കിലും വേഗം തന്നെ ഉണർന്ന് എഴുന്നേറ്റ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാലുകൾ തിരുമ്മാൻ ആരംഭിച്ചു. ഈ വിധത്തിൽ അദ്ദേഹം രാത്രി മുഴുവൻ ഉണർന്നിരുന്നു. ശങ്കരനോടുള്ള ഭയം മൂലം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് മുറിയിൽ നിന്നും പുറത്തു പോകുവാനോ തന്റെ മുഖപത്മം ഭിത്തികളിൽ ഉരയ്ക്കാനോ കഴിഞ്ഞില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ലീല രഘുനാഥ് ദാസ് ഗോസ്വാമി തന്റെ ഗൗരംഗ സ്തവകൽപവൃക്ഷം എന്ന ഗ്രന്ഥത്തിൽ വളരെ ഹൃദ്യമായി വിവരിച്ചിട്ടുണ്ട്. വൃന്ദാവനത്തിലെ പ്രാണതുല്യനായ അനേകം സുഹൃത്തുക്കളിൽ നിന്നുള്ള വിരഹം മൂലം ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരു ഭ്രാന്തനെ പോലെ സംസാരിച്ചു. അവിടുത്തെ ബുദ്ധി വികലമായി. അവിടുന്ന് രാത്രിയും പകലും തന്റെ ചന്ദ്രോപമായ മുഖം ഭിത്തിയിൽ ഉരയ്ക്കുകയും മുറിവുകളിൽ നിന്നും രക്തമൊഴുകുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു എന്റെ ഹൃദയത്തിൽ ഉദിക്കുകയും എന്നെ പ്രേമത്താൽ ഉന്മത്തനാകുകയും ചെയ്യട്ടെ. പ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു രാപ്പകൽ ഭാവനിർഭരമായ കൃഷ്ണപ്രേമത്തിന്റെ സാഗരത്തിൽ നിമഗ്നനായി. ചിലപ്പോൾ അവിടുന്ന് മുങ്ങിത്താഴുകയും ചിലപ്പോൾ പൊങ്ങി വരികയും ചെയ്തു. വൈശാഖ മാസത്തിലെ ഒരു പൗർണമി രാത്രിയിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരു ഉദ്യാനത്തിലേക്ക് പോയി. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ഭക്തരോടൊപ്പം ജഗന്നാഥ വല്ലഭ എന്നറിയപ്പെടുന്ന ഏറ്റവും മനോഹരമായ ഉദ്യാനങ്ങളിൽ ഒന്നിൽ പ്രവേശിച്ചു. ഉദ്യാനത്തിൽ വൃന്ദാവനത്തിലേതുപോലെ തന്നെ നിറയെ പുഷ്പിച്ച വൃക്ഷങ്ങളും ലതകളും ഉണ്ടായിരുന്നു. വണ്ടുകളും ആൺതത്തകളും പെൺതത്തുകളും കുയിലുകളും പരസ്പരം സംസാരിച്ചു കൊണ്ടിരുന്നു. സുഗന്ധ സൂനങ്ങളുടെ സൗരഭ്യം വഹിച്ചുകൊണ്ട് ഇളം തെന്നൽ വീശുന്നുണ്ടായിരുന്നു. ഇളം തെന്നൽ ഒരു ഗുരുവാകുകയും എങ്ങനെയാണ് നൃത്തം ചെയ്യേണ്ടതെന്ന് വൃക്ഷലതാദികളെ പഠിപ്പിക്കുകയും ചെയ്തു. പൂർണ്ണചന്ദ്രന്റെ നിലാവിൽ അത്യുജ്വലമായി പ്രകാശിപ്പിക്കപ്പെട്ട വൃക്ഷങ്ങളും ലതകളും വെട്ടിത്തിളങ്ങി. 6 ഋതുക്കളും വിശേഷിച്ചും വസന്തകാലം അവിടെ സന്നിഹിതമായിരിക്കുന്നതായി തോന്നി. ഉദ്യാനം ദർശിച്ച ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ആനന്ദഭരിതനായി. ഈ അന്തരീക്ഷത്തിൽ മഹാപ്രഭു തന്റെ സഹചാരികളെ കൊണ്ട് ഗീതാ ഗോവിന്ദത്തിലെ ലളിതലവങ്കലത എന്ന് ആരംഭിക്കുന്ന ശ്ലോകം പാടിക്കുകയും അവർക്കൊപ്പം നൃത്തം ചെയ്ത് ചുറ്റി അലയുകയും ചെയ്തു. അപ്രകാരം ഓരോ വൃക്ഷലതാദികൾക്ക് ചുറ്റും അലഞ്ഞു തിരിയുന്നതിനിടയിൽ ഒരു അശോക വൃക്ഷത്തിന്റെ ചുവട്ടിൽ എത്തിച്ചേർന്ന അവിടുന്ന് ആകസ്മികമായി ഭഗവാൻ കൃഷ്ണനെ കണ്ടു. കൃഷ്ണദേഹി മഹാപ്രഭു ദയചലിയ ആകെ ദേഖി ഹാസി കൃഷ്ണ അന്തർധാന ഹൈല. കൃഷ്ണനെ കണ്ടപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു അതിവേഗം ഓടാൻ തുടങ്ങി. പക്ഷെ കൃഷ്ണൻ പുഞ്ചിരിച്ചിട്ട് അപ്രത്യക്ഷനായി. കൃഷ്ണനെ ലഭിക്കുകയും പിന്നീട് നഷ്ടപ്പെടുകയും ചെയ്തതോടെ ശ്രീ ചൈതന്യ മഹാപ്രഭു ബോധരഹിതനായി നിലംപതിച്ചു. ഉദ്യാനം മുഴുവൻ ഭഗവാൻ കൃഷ്ണന്റെ ദിവ്യദേഹത്തിന്റെ പരിമളത്താൽ പൂരിതമായി. ആ സുഗന്ധം നുകർന്ന ഉടനെ ശ്രീ ചൈതന്യ മഹാപ്രഭു അചേതനനായി നിലംപതിച്ചു. കൃഷ്ണന്റെ തിരുവുടലിൽ സുഗന്ധം മഹാപ്രഭുവിന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ഇടവിടാതെ പ്രവേശിക്കുകയും അത് ആസ്വദിക്കുവാൻ അവിടുന്ന് ഉന്മത്തനായി തീരുകയും ചെയ്തു. കൃഷ്ണന്റെ ശരീരത്തിന്റെ ദിവ്യമായ പരിമളം താൻ എത്രയധികം കൊതിക്കുന്നുവെന്ന് വിവരിക്കുന്ന ഒരു ശ്ലോകം ശ്രീമതി രാധാറാണി ഒരിക്കൽ തന്റെ ഗോപിക തൈകളോട് പറയുകയുണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭു അതേ ശ്ലോകം ചൊല്ലുകയും അതിന്റെ അർത്ഥം വ്യക്തമാക്കുകയും ചെയ്തു. സോറി.
പുരംഗമധ്യവപു പരിമോർമളീ കൃഷ്ടാംഗനാം സ്വകാംഗനളിനാഷ്ടകേ ശശിയുതാബ്ജഗന്ധപ്രദാ മതേന്ദുവരചന്ദനാനു ഗുരു സുഗന്ധി ചർച്ചാർച്ചിതാഃ സമേധാ മദനമോഹന സഖീ തനോദീനാസ്പൃഹം. കൃഷ്ണന്റെ ദിവ്യദേഹത്തിന്റെ പരിമളം കസ്തൂരിയുടെ സുഗന്ധത്തെ അതിലംഘിക്കുകയും എല്ലാ സ്ത്രീകളുടെയും മനസ്സുകളെ ആകർഷിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ നളിനോപരമായ 8 ശരീരഭാഗങ്ങൾ കർപ്പൂരമായി മിശ്രണം ചെയ്ത താമരകളുടെ സുഗന്ധം വിതരണം ചെയ്തു. അവിടുത്തെ ശരീരം കസ്തൂരി, കർപ്പൂരം, ചന്ദനം, അകിൽ എന്നീ സുഗന്ധ വസ്തുക്കളാൽ ചർച്ചിതമാണ്. പ്രിയ സഖി മദനമോഹൻ എന്നും അറിയപ്പെടുന്ന ആ ഭഗവാൻ കൃഷ്ണൻ എന്റെ നാസാരന്ധ്രങ്ങളുടെ അഭിലാഷത്തെ സദാ വർദ്ധിപ്പിക്കുന്നു. കൃഷ്ണന്റെ ശരീരത്തിന്റെ സുഗന്ധം കസ്തൂരിയുടെയും നീലത്താമരയുടെയും സുഗന്ധത്തെ ഉല്ലംഘിക്കുന്നു. 14 ലോകങ്ങളിലും വ്യാപിക്കുന്ന അത് സകലരെയും ആകർഷിക്കുകയും എല്ലാ സ്ത്രീകളുടെയും കണ്ണുകളെ അന്ധമാക്കുകയും ചെയ്യുന്നു. പ്രിയ സഖി കൃഷ്ണന്റെ ശരീരത്തിൽ പരിമളം മുഴുവൻ ലോകത്തെയും വശീകരിക്കുന്നു. പ്രത്യേകിച്ചും സ്ത്രീകളുടെ നാസാരന്ധ്രങ്ങളിൽ അത് പ്രവേശിക്കുകയും എപ്പോഴും അവിടെ നിൽക്കുകയും ചെയ്യുന്നു. അപ്രകാരം അത് അവരെ പിടികൂടി ബലാത്കരമായി കൃഷ്ണനിലേക്ക് കൊണ്ടുവരുന്നു. കൃഷ്ണന്റെ കണ്ണുകളും നാവിയും മുഖവും കരങ്ങളും പാദങ്ങളും 8 താമരപ്പൂക്കൾ പോലെയാണ്. ആ 8 താമരകളിൽ നിന്നും കർപ്പൂരത്തിന്റെയും താമരയുടെയും സമ്മിശ്ര പരിമളം ഉത്ഭവിക്കുന്നു. ഇതാണ് അവിടുത്തെ ശരീരത്തിന്റെ സുഗന്ധം. ചന്ദനക്കുഴമ്പിനെ അകിൽ, കുങ്കുമം, കസ്തൂരി, കർപ്പൂരം എന്നിവയുമായി ചേർത്ത് കൃഷ്ണന്റെ ശരീരത്തിൽ പുരട്ടുമ്പോൾ അത് കൃഷ്ണന്റെ ശരീരത്തിൽ മൗലികമായ സുഗന്ധത്തോട് ചേരുകയും അതിനെ മറയ്ക്കുന്നത് പോലെ തോന്നിക്കുകയും ചെയ്യും. കൃഷ്ണന്റെ ദിവ്യദേഹത്തിന്റെ പരിമളം എല്ലാ സ്ത്രീകളുടെയും ശരീരങ്ങളെയും മനസ്സുകളെയും വശീകരിക്കുന്ന വിധത്തിൽ അത്യാകർഷമാണ്. അത് അവരുടെ നാസാരന്ധ്രങ്ങളെ പരിഭ്രാന്തമാക്കുകയും അവരുടെ അരക്കച്ചകളുടെയും മുടിക്കെട്ടുകളുടെയും അയഞ്ഞതാക്കുകയും അവരെ ഉന്മത്തകളാക്കുകയും ചെയ്യുന്നു. ലോകത്തിലെ എല്ലാ നാരീജനങ്ങളെയും അതിന്റെ സ്വാധീനത്തിലാക്കുന്നതിനാൽ കൃഷ്ണന്റെ ശരീരത്തിന്റെ സുഗന്ധം ഒരു കൊള്ളക്കാരനെ പോലെയാണ്. ചിലപ്പോൾ അവയ്ക്കത് ലഭിക്കുകയും ചിലപ്പോൾ ലഭിക്കാതിരിക്കുകയും ചെയ്യുമെങ്കിലും നാസാരന്ധ്രങ്ങൾ പൂർണ്ണമായും സ്വാധീനിക്കപ്പെട്ടിട്ട് അതിനു വേണ്ടി തുടർച്ചയായി ആശിക്കുന്നു. ആ സുഗന്ധം ലഭിക്കുവാൻ അവയത് നിറച്ചും പാനം ചെയ്യുന്നുവെങ്കിലും കൂടുതൽ ആശിക്കുന്നു. ലഭിക്കാത്ത പക്ഷം ദാഹം മൂലം അവർ മരിക്കുന്നു. മദനമോഹൻ എന്ന നാടക നടൻ സുഗന്ധങ്ങളുടെ ഒരു വിൽപ്പനശാല ആരംഭിക്കുകയും അത് ലോകത്തിലെ നാരീജനങ്ങളെ ആകർഷിച്ചു. അത് അവിടുത്തെ ഉപഭോക്താക്കളാക്കുകയും ചെയ്തിരിക്കുന്നു. അവിടുന്ന് സുഗന്ധം സൗജന്യമായി നൽകുന്നു. പക്ഷെ അത് സ്ത്രീകളെ തീർത്തും അന്ധരാക്കുകയും അവർക്ക് ഗൃഹത്തിൽ തിരികെ പോകാനുള്ള വഴി അറിയാൻ കഴിയാതാവുകയും ചെയ്യുന്നു. അപ്രകാരം കൃഷ്ണന്റെ ശരീരഗന്ധത്താൽ മനസ്സ് അപകരിക്കപ്പെട്ട ശ്രീചൈതന്യ മഹാപ്രഭു ഒരു വണ്ടിൽ പോലെ അവിടെയും ഇവിടെയും ഓടി നടന്നു. ഭഗവാൻ കൃഷ്ണൻ പ്രത്യക്ഷപ്പെടുന്ന പ്രതീക്ഷയോടെ വൃഷലതാദികളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. പക്ഷെ കൃഷ്ണനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ ഗന്ധം മാത്രം ലഭിച്ചു. സ്വരൂപ് ദാമോദര ഗോസ്വാമിയും രാമാനന്ദരായരും മഹാപ്രഭുവിന് വേണ്ടി പാടി. പ്രഭാതമാകുന്നത് വരെ മഹാപ്രഭു നൃത്തം ചെയ്ത് സന്തോഷം ആസ്വദിച്ചു. അപ്പോഴേക്കും ഈ 2 സഹചരന്മാരും മഹാപ്രഭുവിനെ ബാഹ്യാബോധത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ഉപായം ആവിഷ്കരിച്ചു. പ്രകാരം ശ്രീല രൂപഗോസ്വാമിയുടെ ദാസനായ കൃഷ്ണദാസൻ എന്ന ഞാൻ മഹാപ്രഭുവിന്റെ ലീലകളുടെ 4 വിഭാഗങ്ങൾ ഈ അധ്യായത്തിൽ ആലപിച്ചിരിക്കുന്നു. മാതാവിനോടുള്ള മഹാപ്രഭുവിന്റെ ഭക്തി, അവിടുത്തെ പ്രലാപങ്ങൾ, രാത്രി ചുമരുകളിൽ അവിടുത്തെ മുഖമുരയ്ക്കൽ, ഭഗവാൻ കൃഷ്ണന്റെ സുഗന്ധമുണ്ടായപ്പോൾ മഹാപ്രഭു ചെയ്ത നൃത്തം തുടങ്ങിയവ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീലപ്രഭുപാദർ പറയുന്നു, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ 4 ലീലകളും ശ്രീല രൂപഗോസ്വാമിയുടെ അനുഗ്രഹത്താലാണ് വിവരിക്കാൻ സാധിച്ചതെന്ന് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി യഥാർത്ഥത്തിൽ ശ്രീ രൂപഗോസ്വാമിയുടെ നേരിട്ടുള്ള ശിഷ്യനായിരുന്നില്ല. പക്ഷെ അദ്ദേഹം ശ്രീല രൂപഗോസ്വാമി ഭക്തരസാമ സിന്ധുവിൽ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ പിന്തുടർന്നു. അതുകൊണ്ട് അദ്ദേഹം ശ്രീല രൂപഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുകയും ഓരോ അധ്യായത്തിലും രൂപഗോസ്വാമിയുടെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. നമ്മുടെ ഫൗണ്ടർ ആചാര്യരായിട്ടുള്ള ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യരായിട്ടുള്ള ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരും ഇതുപോലെ തന്നെയാണ്. ശ്രീ രൂപഗോസ്വാമിയുടെ കാരുണ്യമാണ് അദ്ദേഹത്തിനെ മുഴുവനായിട്ടും ഉണ്ടായിരുന്നത്. പ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു ബാഹ്യാബോധത്തിലേക്ക് മടങ്ങി വന്നു. അനന്തരം സ്നാനം ചെയ്ത് ജഗന്നാഥ ദർശനത്തിന് പോയി. അലൗകികമായ ശ്രീകൃഷ്ണ ലീലകൾ അതീന്ദ്രിയ ശക്തി നിറഞ്ഞതാണ്. അത്തരം ലീലകൾ അനുഭവജ്ഞാനപരമായ യുക്തികളുടെയും തർക്കങ്ങളുടെയും പരിധിക്കുള്ളിൽ വരുന്നില്ല എന്നത് അവയുടെ ഒരു സവിശേഷതയാണ്. ദിവ്യമായ കൃഷ്ണപ്രേമം ഒരുവന്റെ ഹൃദയത്തിൽ ഉണരുമ്പോൾ അവന്റെ പ്രവർത്തനങ്ങൾ ഗ്രഹിക്കാൻ അഭിജ്ഞനായ ഒരു പണ്ഡിതന് പോലും കഴിയില്ല. ഹൃദയത്തിൽ ഭഗവത് പ്രേമം ഉണർന്നിട്ടുള്ള ആ ഉത്കൃഷ്ട വ്യക്തിയുടെ പ്രവൃത്തികളും ലക്ഷണങ്ങളും മനസ്സിലാക്കാൻ ഏറ്റവും അഭിജ്ഞനായ ഒരു പണ്ഡിതന് പോലും കഴിയില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രവൃത്തികൾ, പ്രത്യേകിച്ചും
ഒരു ഉന്മത്തനെ പോലെയുള്ള സംഭാഷണങ്ങൾ തീർച്ചയായും അസാധാരണമാണ്. അതിനാൽ ഈ ലീലകൾ ശ്രമിക്കുന്നവർ ലൗകികമായ വാദങ്ങൾ ഉന്നയിക്കാതെ പൂർണ്ണ വിശ്വാസത്തോടെ ശ്രമിക്കേണ്ടതാണ്. വളരെ അസാധാരണമായിട്ടുള്ള ലീലകളാണെന്ന് പറയുന്നത് അല്ലെ. ഇതൊക്കെ നല്ല വിശ്വാസത്തോടെ പൂർണ്ണ വിശ്വാസത്തോടെ ശ്രമിക്കണം എന്ന് പറയുന്നത് അല്ലെ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ചോദിച്ചു അല്ലെ. ചിലർക്ക് സംശയമുണ്ടാവും അല്ലെ. അത് സംഭവിക്കും. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്കും ഈ ഉന്മാദ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. ശ്രീല പ്രഭുപാദരുടെ പ്രശസ്തനായുള്ള ശിഷ്യൻ പരമപൂജ്യ ശ്രീല ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജ്, അദ്ദേഹം മായാപൂരിലുണ്ടായിരുന്നു. ഇസ്കോൺ ഭുവനേശ്വരൻ സ്ഥാപിച്ചിട്ടുള്ളത് അദ്ദേഹമാണ്. അദ്ദേഹം മായാപൂരിൽ ഒരു വലിയൊരു സങ്കീർത്തനം നടക്കുന്നതിനിടയിൽ ഇങ്ങനെയുള്ള ഉന്മാദ ലക്ഷണത്തിനോടെ അബോധാവസ്ഥയിലാവുകയുണ്ടായി. അദ്ദേഹത്തിനെ ഒരു റൂമിൽ എടുത്തുകൊണ്ട് പോവുകയുണ്ടായി, അവിടെ കിടത്തുകയുണ്ടായി. അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ആ ഗോപി ഭാവത്തിൽ തന്നെ എഴുന്നേറ്റ് ഓടുകയുണ്ടായി. കണ്ണുകളൊന്നും തുറക്കാതെ ഓടുകയുണ്ടായി. പോയിട്ട് ചുമരിലടിക്കും, തലയടിച്ച് വീണ്ടും വീഴും, വീണ്ടും ഓടും. അങ്ങനെ ഒരു അദ്ദേഹത്തിന്റെ ഒരു അവിടെ റൂമിലുണ്ടായിരുന്ന ഒരു സുഹൃത്ത് അനുഭവങ്ങളൊക്കെ പറയുകയുണ്ടായി. 3 മാസത്തോളം 90 ദിവസത്തോളം അവിടെ ആ നിലയിൽ കഴിയുകയുണ്ടായി. യാതൊന്നും തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡോക്ടർമാരൊക്കെ വന്നിട്ട് പരിശോധിച്ചു നോക്കി. അവർക്കൊന്നും പറയാനില്ല. എല്ലാ എന്താ പറയാ, എല്ലാ അവയവങ്ങളും എല്ലാം കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. യാതൊരു പ്രശ്നവുമില്ല, ഒന്നുമില്ല. എന്നാല് യാതൊന്നും കുടിക്കുന്നോ തിന്നുന്നോ ഒന്നുമില്ല, അതൊന്നും കഴിക്കുന്നില്ല. സദാസമയവും ഈ ഒരു ഭാവാവസ്ഥയിലായിരുന്നു. ഭഗവാനെ പിരിഞ്ഞിട്ടുള്ള ആ അവസ്ഥയിൽ ഭഗവാനെ അവർക്ക് വേറെ ചുമരുകളൊന്നും കാണാനായി സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ എന്താ പിന്തുടരാനായിട്ട് ഓടിപ്പോകുമ്പോൾ ചുമരിലടിച്ചിട്ട് വീഴും. അപ്പൊ അത് എന്താ പറയാ, നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടെ കേൾക്കണം. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരിലും ഇങ്ങനെയുള്ള ഭാവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനൊരു ഉദാഹരണമാണ് ശ്രീല ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജ്. അപ്പൊ ഇത് പൂർണ്ണ വിശ്വാസത്തോടെ കേൾക്കണം എന്ന് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു. പുറമെ കാണുന്ന ആൾക്ക് ഒരു ഭ്രാന്തനായിട്ട് തോന്നും അല്ലെ. എന്നാൽ അവര് കൃഷ്ണനെ പിരിഞ്ഞിരിക്കുന്ന ആ ഒരു അവസ്ഥയിലാണ്. ഈ ഭാഷണങ്ങളുടെ സത്യാവസ്ഥയുടെ തെളിവ് ശ്രീമദ് ഭാഗവത്തിൽ കാണാം. അവിടെ ദശമസ്കന്ധത്തിലെ ഭ്രമരഗീതം, വണ്ടുകളുള്ള ഗീതം എന്ന വിഭാഗത്തിൽ ശ്രീമതി രാധാറാണി കൃഷ്ണനോടുള്ള ഭാവഭരിത പ്രേമത്താൽ ഉന്മത്തനായി സംസാരിക്കുന്നു. അതിന്റെ ഭാവാർത്ഥത്തിൽ അതിനെ കുറിച്ചിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. 10:47 മുതൽ 12 മുതൽ 21 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭ്രമരഗീതത്തെ കുറിച്ച് അത് നമ്മൾ പിന്നീട് ഭാഗവതം എടുക്കുമ്പോൾ എടുക്കാം, നമുക്ക് അല്ലെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുമ്പോൾ എടുക്കാം. ഇപ്പോൾ ഞാൻ അത് എടുക്കുന്നില്ല. മുഴുവനായിട്ട് പ്രഭുപാദരിയുടെ വിശദീകരിച്ചിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതം 10-ാം സ്കന്ധത്തിന്റെ അന്ത്യത്തിൽ കൊടുത്തിട്ടുള്ള ദ്വാരകയിലെ റാണിമാരുടെ ഗാനങ്ങൾക്ക് വളരെ വിശേഷപ്പെട്ട ഒരർത്ഥമുണ്ട്. അഭിജ്ഞരായ പണ്ഡിതന്മാർക്ക് പോലും അത് മനസ്സിലാവുകയില്ല. അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതത്തിലെ 90-ാം അധ്യായത്തിലെ 15 മുതൽ ദശമസ്കന്ധത്തിലെ 90-ാം അധ്യായത്തിലെ 15 മുതൽ 24 വരെയുള്ള ശ്ലോകങ്ങൾ കൊടുത്തിരിക്കുന്നു. ദ്വാരകയിലെ റാണിമാരുടെ ആ പ്രാർത്ഥനകളും ഗീതങ്ങളും. മഹാപ്രഭു നിത്യാനന്ദ ത്വൻഹാരദാസേരദാസ യാരെ കൃപ കരേന താര ഇതേ വിശ്വാസ. ഒരുവൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും ദാസന്മാരുടെ ദാസനായി തീരുകയും അവരുടെ കൃപ ലഭിക്കുകയും ചെയ്താൽ അയാൾക്ക് ഈ സംവാദങ്ങളിലെല്ലാം വിശ്വസിക്കാൻ കഴിയും. ശ്രദ്ധകരിശുനൈഹ ശുനിതേ മഹാസുഖ ഗണ്ഡിബേ ആധ്യാത്മികാദി കുതർക്കാദി ദുഃഖ. ഈ സംവാദങ്ങൾ വിശ്വാസപൂർവം കേൾക്കാൻ ശ്രമിക്കുക. എന്തെന്നാൽ അവ കേൾക്കുന്നത് പോലും വളരെ ആനന്ദകരമാണ്. അത്തരം ശ്രവണം ശരീരം, മനസ്സ്, ഇതര ജീവരാശികൾ എന്നിവരുമായി ഉണ്ടാകുന്ന എല്ലാ ക്ലേശങ്ങളെയും, കുതർക്കങ്ങൾ മൂലമുണ്ടാകുന്ന ക്ലേശങ്ങളെയും ഇല്ലാതാക്കുന്നു. എല്ലാ ക്ലേശങ്ങളെയും ഇല്ലാതാക്കുന്നു എന്ന് പറയുന്നു അല്ലെ. ഭഗവാന്റെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളെ കുറിച്ചിട്ട് കേൾക്കുകയാണെങ്കിൽ എല്ലാ തരത്തിലും ശരീരം, മനസ്സ്, മറ്റുള്ള ജീവരാശികൾ ഇവയെല്ലാം ഉണ്ടാകുന്ന എല്ലാ ക്ലേശങ്ങളെയും
കുതർക്കങ്ങൾ മൂലമുണ്ടാകുന്ന ക്ലേശങ്ങളെയും ഇല്ലാതാക്കും. ചൈതന്യ ചരിതാമൃത നിത്യനൂതന ശൂന്യത്തെ ശൂന്യത്തെ ചുടായ ഹൃദയ ശ്രവണ. ചൈതന്യ ചരിതാമൃത നിത്യനൂതന ശൂന്യത്തെ ശൂന്യത്തെ ചുടായ ഹൃദയ ശ്രവണ. ചൈതന്യ ചരിതാമൃത നിത്യനൂതന ശൂന്യത്തെ ശൂന്യത്തെ ചുടായ ഹൃദയ ശ്രവണ. നിത്യനൂതനമായ ശ്രീ ചൈതന്യ ചരിതാമൃതം വീണ്ടും വീണ്ടും കേൾക്കുന്ന ഒരുവന്റെ ഹൃദയവും കർണങ്ങളും പ്രസാദിക്കും. ശ്രീരൂപ രഘുനാഥ പദേയാരാശ ചൈതന്യ ചരിതാമൃത കഹി കൃഷ്ണദാസ. ശ്രീരൂപ രഘുനാഥ ഗോസ്വാമിമാരുടെ പാതാരവിന്ദങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ കാരുണ്യം സദാ അഭിലഷിച്ചുകൊണ്ടും കൃഷ്ണദാസൻ എന്ന ഞാൻ അവരുടെ തൃച്ചേവടികൾ പിന്തുടർന്നുകൊണ്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം വർണ്ണിക്കും. ശ്രീ ചൈതന്യ ചരിതാമൃതം അന്ത്യലീലയിലെ മഹാപ്രഭുവിന്റെ മാതൃഭക്തി, കൃഷ്ണവിരഹത്താലുള്ള പ്രലാപങ്ങൾ, ഗംഭീരയുടെ ഭിത്തികളിൽ മുഖം മുരസൽ, ജഗന്നാഥ വല്ലഭ ഉദ്യാനത്തിലെ നൃത്തം എന്നിവ വിവരിക്കുന്ന 19-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാവാർത്ഥം ഇപ്രകാരം സമ്പൂർണ്ണമാകും. ശ്രീ ചൈതന്യ ചരിതാമൃതം കി ജയ, കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി കി ജയ, ശ്രീല പ്രഭുപാദ കി ജയ, ഗുരുമരാജ് ജയ, നിത്തായ ഗൗര പ്രേമാനന്ദ. ഹരേ കൃഷ്ണ. ശ്രീ ചൈതന്യ ചരിതാമൃതം അന്ത്യലീലയിലെ 19-ാമത്തെ അധ്യായം ഇങ്ങനെ തീരുന്നു. 20-ാമത്തെ അധ്യായം ശിക്ഷാഷ്ടക പ്രാർത്ഥനകൾ. അപ്പൊ അത് നാളത്തെ ക്ലാസ്സിൽ നമുക്ക് നോക്കാം. അപ്പൊ അതോട് കൂടിയിട്ട് ചൈതന്യ ചരിതാമൃതം തീരുകയാണ് ഇവിടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്നടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈ ഉയർത്താം. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എക്സിറ്റ് ആകാം. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.